നല്ല പ്രകടനമായിരിക്കും. ആ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ വിജയിക്കുന്ന പ്രകടനമായിരിക്കും. അതൊന്നും ഞാൻ അവകാശവാദത്തിലേക്കൊന്നും കിടക്കുന്നില്ല, ഇന്നലെയേ പറഞ്ഞു. ഞങ്ങൾ ഈ മണ്ഡലം ജയിക്കും. ജയിക്കാൻ ആവശ്യമായ വോട്ട് ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് നൽകും. അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. അച്ഛൻ കോൺഗ്രസ്സായിട്ട് ഈ കാലം അത്രയും ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ മകനെ കോൺഗ്രസ്സാക്കി നിലനിർത്താൻ അദ്ദേഹത്തിനായില്ല എന്നുള്ള ഒരു പരിമിതി മാത്രം കണ്ടാൽ മതി. അല്ലാണ്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തർക്കത്തിൻ്റെ പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നു. പക്ഷേ അതൊരു വസ്തുതയാണ്. ഇക്കാലം അത്രയും അച്ഛൻ്റെ ഒപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവസാന ഘട്ടമാകുമ്പോൾ അദ്ദേഹം കാര്യമാറി ബി ജെ പിയിലേക്ക് പോയത് അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമല്ല, അത് ശ്രീമാൻ എ കെ ആന്റണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം. യു ഡി എഫ് ജയിക്കില്ലല്ലോ, യു ഡി എഫ് ജയിക്കില്ലല്ലോ. പിന്നെ എന്തിനാ ജയിച്ചാൽ? യു ഡി എഫ് ഒന്നും ജയിക്കാൻ ഉദ്ദേശിക്കുന്നു പോകുന്നില്ല ഇവിടെ. ആര് നേടിയില്ലെങ്കിലും ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടും എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അവർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് അതിൽ കൂടുതൽ കിട്ടണമല്ലോ, ഉപതെരഞ്ഞെടുപ്പാണല്ലോ. അത് കിട്ടുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം അവരും ഇവരും തമ്മിൽ രഹസ്യധാരണ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടാക്കി എന്ന് കൃത്യതയോടുകൂടി ഒളിവാകും. അല്ല, കേരളത്തിലെ പൊതുവായ സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ കോൺഗ്രസിൻ്റെ നമ്പർ വൺ ശത്രു ഇടതുപക്ഷമാണ്, ബി ജെ പിയുടെ നമ്പർ വൺ ശത്രു ഇടതുപക്ഷമാണ്. രണ്ടും പരസ്യമായിട്ട് അവർ പറഞ്ഞതാണ്. ആ പറഞ്ഞത് തന്നെയാണ് അങ്ങനെ രൂപം കൊള്ളുന്നതിൻ്റെ അടിസ്ഥാനം. ഈ അടിസ്ഥാനം എത്രത്തോളമാണ് ഇവിടെ പ്രയോഗിച്ചത് എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ പറയാൻ പറ്റും. അതാ കാര്യം. കോൺഗ്രസ് അല്ല, ബി ജെ പിക്ക് എന്ത് ഫലവത്താവാനാ? ബി ജെ പി ഇപ്പം കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പിൽ അവർക്കൊന്നും നേടാൻ വേറെ ഇല്ലല്ലോ. അവർക്ക് വോട്ട് നേടുക എന്നുള്ളതാണ്. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കുറഞ്ഞ വോട്ടാണ് അവർക്ക് ലഭിക്കുന്നതെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻ്റ് രാഷ്ട്രീയത്തിലേക്ക് അവർ പോയി എന്ന് പകൽ വെളിച്ചം പോലെ ഈ കേരളത്തിലെ മുഴുവൻ ആൾക്കും മനസ്സിലാവും. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് വിശദീകരിക്കേണ്ട ഒരു കാര്യമല്ല, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതെ, അതായത് രാഷ്ട്രീയമായ കാര്യങ്ങളൊന്നും ഒരു അഖിലേന്ത്യാ നേതാവ് എന്ന രീതിയിൽ ശ്രീമാൻ എ കെ ആന്റണിക്ക് പറയാനുണ്ടായിരുന്നില്ല. നേരത്തെ ഞാൻ പറഞ്ഞിരുന്ന വൈകാരിക തലത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും വോട്ട് കിട്ടുമോ എന്നുള്ള കാര്യമാണ് അവർ ആലോചിക്കുന്നത്. അതുതന്നെയാണ് എ കെ ആന്റണിയും ചെയ്തത്. അതുകൊണ്ടൊന്നും ഈ കേരളം രക്ഷപ്പെടും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് രക്ഷപ്പെടും എന്ന് കാണാൻ സാധിക്കുന്നതല്ല. അല്ല, ഞാൻ പൊതുവായിട്ട് പറഞ്ഞത് മറ്റ് നിയോജക മണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ പൊതുവേ നല്ല രീതിയിൽ വികസന പ്രക്രിയയിൽ ഇടപെട്ട് മുമ്പോട്ടേക്ക് പോകുന്നതാണ് എം എൽ എമാരുടെ പൊതുചിത്രം. എന്നാൽ അത്രത്തോളം മുമ്പോട്ടേക്ക് വരാൻ പൊതു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് സ്കൂളായാലും അതുപോലെ തന്നെ ആശുപത്രി ആയാലും ചെറുതെല്ലാം ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി കിഫ്ബിയുടെ ഭാഗമായി വന്നു എന്നതിൻ്റെ അപ്പുറത്ത് ഓരോ മണ്ഡലത്തിൻ്റെയും ഭാവനക്കനുസരിച്ചുള്ള പുതിയ തരങ്ങളിലേക്ക് വികസനം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പൊതുവേ പിന്നോക്കമായിരുന്നു ഈ മണ്ഡലം.